അത് കുഴപ്പമില്ല. ഇത് അതിനകത്തെല്ലാം കയറി ഈ മുട്ട വരുന്നതിനകത്തെല്ലാം കയറി നേരത്തെ 5 മണിക്ക് വന്നപ്പോൾ വേറെ നോക്കി പോയിട്ടാണ് കൊന്നു ഇതിനെ കടിച്ചു. അതല്ല മുട്ട അതെന്ന് പറഞ്ഞ ഒപ്പയാണ്ട് ഇത്ര കിട്ടുള്ളൂ. നീ നിങ്ങൾ കൂടി മാറ്റി സിമ്പിൾ ഇപ്പുറത്താണ് വന്ന് കയറാനൊക്കെ ഉണ്ട് ചുറ്റേക്കൂടെ വന്നിട്ടേ അതിനെറ്റാ ഫോണി എടുത്താ മതി. തുടക്കൊന്നും വേണ്ട. ഒരു അല്ല അത് വാട്ടിട്ട് കൊടുത്താൽ മതി. അടപ്പല്ലേ എല്ലാ മുട്ടയുടെ കളറാണ്. ഇല്ല അതിന് വീട്ടിൽ നിന്ന് അതിൻ്റെ കടയിൽ 2 മിനിറ്റ് മതി 2 സെക്കൻഡ് മതി. നീ രക്ഷപ്പെട്ടു. നിന്റെ റെഡായില്ല കുറവാണ്. നിങ്ങൾക്ക് ചെറുതല്ലേ ഇപ്പോൾ ഒരു കൊക്കട്ടലിൻ്റെ 4 വേണമെങ്കിൽ ചേര എടുത്ത് 4 വേണം കൊക്കട്ടല് മറ്റേ കഴിഞ്ഞ ഈ ചേര വീഴും. ചേരയുടെ സൈസ് മധുരം വീഴില്ല പാലത്തിൻ്റെ അടിയിൽ കൂട്ടി നിൽക്കില്ല. കുപ്പി ജോലി ചെയ്തിരുന്ന കണ്ണ കണ്ണ പേര്